ഹലോ ഫ്രണ്ട്സ്, എ വി അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കേരള പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ള നവോത്ഥാന നായകരിൽ ഏറെ ശ്രദ്ധേയനായിട്ടുള്ള സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെക്കുറിച്ചാണ്. സ്വദേശാഭിമാനിയെക്കുറിച്ച് പി എസ് സി സാധാരണഗതിയിൽ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം പി എസ് സി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെക്കുറിച്ച് ചോദിച്ചിട്ടുള്ള പ്രധാന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന്. ആരുടെ തൂലികാ നാമമായിരുന്നു കേരളൻ? പി എസ് സി ചോദിച്ച ചോദ്യമാണ്, അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആരുടെ തൂലികാ നാമമായിരുന്നു കേരളൻ? കെ രാമകൃഷ്ണ പിള്ളയുടേതാണ്. കെ രാമകൃഷ്ണപിള്ള, അതായത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഇപ്പോൾ ഒരുപക്ഷെ ചോദിക്കുക, ആരുടെ തൂലികാ നാമമായിരുന്നു കേരളൻ എന്ന് ചോദിച്ചതിന് ശേഷം ഓപ്ഷനിൽ എന്തായിരിക്കും? കെ രാമകൃഷ്ണപിള്ള എന്നായിരിക്കും തരിക. അവിടെ സ്വദേശാഭിമാനി എന്ന് കണ്ടിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് കണ്ടില്ല എന്ന് കരുതി വിഷമിക്കേണ്ട, അല്ലെങ്കിൽ എന്താണ് അയ്യോ തെറ്റിപ്പോയി എന്ന് വിചാരിക്കരുത്. കെ രാമകൃഷ്ണപിള്ള ആര് തന്നെയാണ്? സ്വദേശാഭിമാനി തന്നെയാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള തന്നെയാണത്. ഓക്കെ, നോക്കുക ആരുടെ തൂലികാ നാമമായിരുന്നു കേരളൻ? അത് കെ രാമകൃഷ്ണപിള്ളയുടേതാണ്. ഇനി അടുത്തത്, കേരളൻ എന്ന മാസിക ആരുടേതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആരുടെ തന്നെയാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടേതാണ്, കെ രാമകൃഷ്ണപിള്ളയുടേത്. ക്ലിയർ അല്ലേ? അപ്പോൾ ആരുടെ തൂലികാ നാമമാണ് കേരളൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും, കേരളൻ ആരുടെ മാസികയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും കെ രാമകൃഷ്ണപിള്ളയുടേതാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി അദ്ദേഹം ആരംഭിച്ച പ്രസിദ്ധീകരണം ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ശാരദയാണ്. അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ശാരദ എന്നത് സ്വദേശാഭിമാനി സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആരംഭിച്ച ഒരു പ്രസിദ്ധീകരണമായിരുന്നു. ഓക്കെ, ഇനി സ്വദേശാഭിമാനി പത്രത്തിൽ അദ്ദേഹം എഴുതിയ ഒരു ലേഖനത്തിൻ്റെ പേര്, വളരെ പ്രസിദ്ധമായൊരു ലേഖനമാണ്, 100,000 രൂപ എന്നതാണ്. അപ്പോൾ ചോദ്യം ഇങ്ങനെ വരാം, 100,000 രൂപ എന്നത് ആരുടെ ലേഖനമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വദേശാഭിമാനിയുടേതാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇനി അടുത്ത ചോദ്യം നോക്കാം, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചു, സോറി, ജനിച്ചത് എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1878 May 25 സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ചത് 1878 May 25. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മസ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ അത് നെയ്യാറ്റിൻകരയാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മസ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉത്തരം നെയ്യാറ്റിൻകര. ഓക്കെ, ഇനി കെ രാമകൃഷ്ണപിള്ള താമസിച്ചിരുന്ന വീടിൻ്റെ പേര്, കൂടില്ല വീട്, എടാ അത് പിക്യു ആണ്, പഠിച്ചോളം, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഓർമ്മിക്കുക. കെ രാമകൃഷ്ണപിള്ളയുടെ, അതായത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള താമസിച്ചിരുന്ന വീടിൻ്റെ പേര് കൂടില്ല വീട്, മറക്കല്ലേ, ഇമ്പോർട്ടൻ്റ് ആണ്, കൂടില്ല വീട്. ഓക്കെ, ഇനി കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തതും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള തന്നെയാണ്, കെ രാമകൃഷ്ണപിള്ള. കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തതും ആര് തന്നെയായിരുന്നു? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള തന്നെയായിരുന്നു. കേരളത്തിലെ പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വൃത്താന്ത പത്രപ്രവർത്തനം. കേരളത്തിലെ പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം. തിരുവിതാംകൂറിൽ നിന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയ തീയതി ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമേതാണ്? 1910 September 26. തിരുവിതാംകൂറിൽ നിന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയ തീയതിയാണ് 1910 September 26. രാമകൃഷ്ണപിള്ളയെ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപരായ വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 1906. ഇമ്പോർട്ടൻ്റ് ആണ്, മറക്കരുത്, രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപരായ വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 1906. ഓക്കെ, അടുത്ത ചോദ്യം, രാമകൃഷ്ണപിള്ളയെ നാട് കടത്തപ്പെട്ടപ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി ആരായിരുന്നു? ചോദ്യം ഒന്നുകൂടെ നോക്കുക, രാമകൃഷ്ണപിള്ള നാട് കടത്തപ്പെട്ടപ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്രീമൂലം തിരുനാളാണ്. ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ്, രാമകൃഷ്ണപിള്ളയെ നാട് കടത്തപ്പെട്ടപ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. ഓക്കെ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയ ദിവാൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മിക്കാം, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയ ദിവാൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി രാജഗോപാലാചാരി. ഇവിടെ മാറിപ്പോരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. ഭരണാധികാരി ആര്? തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി എന്ന് പറയുന്ന ആരായിരുന്നു? ശ്രീമൂലം തിരുനാളാണ്. ഇനി ആ സമയത്ത് ദിവാൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി രാജഗോപാലാചാരി. ഓക്കെ, ഇനി അടുത്തതാ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയത് എവിടേക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയത് എവിടേക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
തിരുനെൽവേലിയിലേക്കാണ്. എവിടേക്കായിരുന്നു? തിരുനെൽവേലിയിലേക്ക്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയത് തിരുനെൽവേലിയിലേക്കാണ്. ഇനി അടുത്തൊരു ചോദ്യം, മഹാത്മാഗാന്ധിയെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമായി ഒരു ഗ്രന്ഥം, മഹാത്മാഗാന്ധിയെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമായി ഒരു ഗ്രന്ഥം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടേതായിരുന്നു. ഇത് രചിക്കപ്പെട്ട വർഷം ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരുന്നു? വർഷം ഏതാണ്? 1913. ഇവിടെ ഓർമ്മിക്കുക, മഹാത്മജിയെക്കുറിച്ച് ആദ്യമായി ഒരു ഗ്രന്ഥം വരുന്നത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന പേരിൽ ആരായിരുന്നു എഴുതിയത്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയായിരുന്നു. ഇത് എഴുതപ്പെട്ട വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 1913. ഇവിടെ മറക്കല്ലേ, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി സ്വദേശാഭിമാനിയുടെ ആത്മകഥ, സ്വദേശാഭിമാനിയുടെ ആത്മകഥ എൻ്റെ നാടുകടത്തിൽ, ഇവിടെ PQ ആണ്. സ്വദേശാഭിമാനിയുടെ ആത്മകഥ ഏതായിരുന്നു? എൻ്റെ നാടുകടത്തിൽ, എൻ്റെ നാടുകടത്തിൽ. അപ്പോൾ നാടുകടത്തിലുമായിട്ട് റിലേറ്റ് ചെയ്ത് ഓർമ്മിക്കുമ്പോൾ പെട്ടെന്ന് ആരുടെ പേര് പറയണം? യെസ്, സ്വദേശാഭിമാനിയുടെ പേര് പറയണം. ഓക്കെ, അപ്പോൾ സ്വദേശാഭിമാനിയുടെ ആത്മകഥയാണ് എൻ്റെ നാടുകടത്തിൽ. ഇനി ഓർമ്മിക്കുക, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള കണ്ണൂരിൽ അന്തരിച്ച വർഷം എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1916 March 28. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള കണ്ണൂരിൽ അന്തരിച്ച വർഷം 1916 March 28. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം അല്ലെങ്കിൽ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പയ്യമ്പലത്താണ്. മറക്കല്ലേ, ഇമ്പോർട്ടൻ്റ് ആണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം അല്ലെങ്കിൽ സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ അത് പയ്യമ്പലം. പയ്യമ്പലം, മറക്കല്ലേ, ഇമ്പോർട്ടൻ്റ് ആണ്. സ്വദേശാഭിമാനിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ ബി കല്യാണിക്കുട്ടിയമ്മ എഴുതിയ കൃതി ഏതാണ് ഒന്നുകൂടെ നോക്കുക. സ്വദേശാഭിമാനിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ ബി കല്യാണിക്കുട്ടിയമ്മ എഴുതിയ കൃതിയാണ് വ്യാഴവട്ട സ്മരണകൾ. കൃതി ഏതാ? വ്യാഴവട്ട സ്മരണകൾ. അപ്പോൾ മറക്കണ്ട, ഈ ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ്. സ്വദേശാഭിമാനിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ എഴുതിയ കൃതി ഏതായിരുന്നു? വ്യാഴവട്ട സ്മരണകൾ. വ്യാഴവട്ട സ്മരണകൾ. ഓക്കെ, ഇനി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ പ്രതിമ സ്ഥാപിച്ചത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാളയത്താണ്. തിരുവനന്തപുരത്ത് പാളയത്താണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ പ്രതിമ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി പാളയത്തിൽ കെ രാമകൃഷ്ണ പിള്ളയുടെ പ്രതിമ അനാച്ഛേദനം ചെയ്ത ഇന്ത്യൻ പ്രസിഡൻ്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരായിരുന്നു അത്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഓക്കെ, അപ്പോൾ അത് ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു എന്ത് ചെയ്തത്? പാളയത്ത് ആ ഒരു പ്രതിമ അനാച്ഛേദനം ചെയ്തത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കാം. പ്രഥമ സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തിന് അർഹനായ പത്രപ്രവർത്തകൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ടി വേണുഗോപാൽ. ഒന്നുകൂടെ ഓർമ്മിക്കാം, പ്രഥമ സ്വദേശാഭിമാനി കേസരി പത്രപ്രവർത്തനത്തിന് അർഹനായ പത്രപ്രവർത്തകൻ ടി വേണുഗോപാൽ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് PSC സാധാരണയായി ആരെക്കുറിച്ച് ചോദിക്കാറുള്ളത്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെക്കുറിച്ച് ചോദിക്കാറുള്ളത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നന്നായി പഠിക്കാം. വീണ്ടും ഒരു ക്ലാസ്സുമായി വീണ്ടും കാണാം.